ഓ ഞങ്ങൾ അങ്ങനെ ഒടുക്കത്തെ കറങ്ങി തിരിഞ്ഞ് വട്ടം കറങ്ങി ചുറ്റി പറഞ്ഞു മോട്ടറിനകത്താണ് കേൾക്കുന്നത്. കരി നമ്മൾ സെൻസർ വയർ ചെക്ക് ചെയ്തു, ഇവിടെ സെൻസർ വയർ കറക്റ്റ് കേടാന്നെ. കരി ഫൈനലി നമ്മൾ കാശ്മീരിലെ ശ്രീനഗറിലെ പിടിക്കണ്ട പോല. ഞാൻ ടോബിൻ. ഓ ഞങ്ങൾ അങ്ങനെ ഒടുക്കത്തെ കറങ്ങി തിരിഞ്ഞ് വട്ടം കറങ്ങി ചുറ്റി പറഞ്ഞ് ഒടുവിൽ പഴയ സ്ഥലത്തെത്തി. ഞാൻ ലാസ്റ്റത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയാ, ഒരു മഞ്ഞിന്റെ അകത്ത് പെട്ടേക്കുന്നായിരുന്നു. ഞാൻ ഒരു 11 മണി ആയപ്പോഴും മഞ്ഞിന്റെ അകത്ത് ഉണ്ടെന്നുള്ള ഒരു വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞപ്പോ എന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഫൈനലി ഞങ്ങൾ ശ്രീനഗർ എത്തി. ഇതാണ് നമ്മൾ ആദ്യം നമ്മുടെ ഹോം സ്റ്റേ ആണ് ഇപ്പൊ എത്തിയേക്കുന്നത്. ായിരുന്നു എന്റെ പൊന്നു ഫ്രണ്ട്സെ എന്നെ സംഭവം ചോദിച്ചാൽ ഞങ്ങൾ ഒരു രാത്രി മൊത്തം ഫ്രീസറില്, രണ്ടുപേരും ഫ്രീസറില് ജീവനുള്ള രണ്ട് ബോഡികള് ഫ്രീസറിൽ വെച്ച എങ്ങനെയിരിക്കും, അതായിരുന്നു നല്ല അവസ്ഥ. ആ ഞങ്ങളുടെ വണ്ടി കയറ്റിയ അതേ വാനിന്റെ പുറകിലാണ് ഞങ്ങൾ അന്ന് രാത്രി മൊത്തം കഴിച്ചു കൂട്ടിയത്. നേരം വെളുത്ത് എത്ര മണിയായി ഞങ്ങൾ ഇവിടെ എത്തിയപ്പോ? നമ്മള് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടുന്ന് 10:30 ദ്രാസിന്ന് കേറ്റ് മെമ്മറി കാർഡൊക്കെ ഫുള്ള് ഫുള്ളായിരുന്നു. എന്നിരുന്നാ പോലെ ഷോട്ട് എടുക്കുന്ന വെച്ചാൽ ഫോണിൽ നിന്നാണ് എടുത്തത്. ഫോണിൽ നിന്ന് എടുത്തിട്ട് എന്താ പറയാ, ആ സമയമൊക്കെ എടുത്തപ്പോൾ ഏകദേശം 10:00 to 11:00 ആയിട്ടുള്ളൂ. അപ്പൊ കേറിയിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം സോനാമർഗ് കഴിഞ്ഞ്, അതായത് ഇവിടുന്ന് 30 km മുന്നേ ട്രക്ക് ഉണ്ടായിരുന്നു, അവിടെ ഞങ്ങൾ ഇറക്കി വിട്ടു. അപ്പൊ അവിടെ എത്തി ഞങ്ങൾ ഏകദേശം 5 മണിക്കാണ്. അത്രയും നേരം ഒരു ഫുഡും കഴിക്കാതെ ഞങ്ങൾ കുറച്ച് ആപ്പിൾ ഉണ്ടായിരുന്നു, ആപ്പിളൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ബാക്കി ആപ്പിൾ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളുടെ കൂടെ ഉള്ള ഡ്രൈവേഴ്സ് ഉണ്ട്, അതായത് ഞങ്ങളുടെ ബേക്കിലും ഫ്രണ്ട്സ്. അപ്പൊ ഞങ്ങളെല്ലാം കമ്പനി ആയി. അപ്പോ ഞങ്ങളെ കേറ്റ ട്രക്കിൽ തന്നെ രണ്ടുപേരുണ്ട്, എന്റെ ഫ്രണ്ടിൽ അവരുടെ ട്രക്കിന്റെ വേറെ ഉണ്ട്, ബേക്കിലെ പിക്കപ്പ് വരെ. ഞങ്ങളെല്ലാം കൂടെ തീയൊക്കെ കൂട്ടിയിട്ട് ഒരുമിച്ചാണ്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിലത് കണ്ടിട്ടുണ്ടോ? അപ്പൊ എന്താ പറയാ, ആ ഒരു സുഖമായിരുന്നു, അടിപൊളിയായിരുന്നു. അവരോടെ ആയിരുന്നു ഞങ്ങൾ. അപ്പൊ അവരെല്ലാരും വിശന്നിരിക്കണം, ആരും ഒന്നും കഴിച്ചിട്ടില്ല. ഞങ്ങളുടെ ഭക്ഷണം നമുക്ക് തന്നെ കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്താണെന്ന് വെച്ചാല് നമ്മൾ തണുക്കുമ്പോ അവര് ഭയങ്കര കെയറിങ് ആണ്, നമുക്ക് വന്നിട്ട് തീയിട്ട് നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു. പിന്നെ എങ്ങനെയാണെങ്കിലും നമ്മൾ പട്ടിണി കിടന്നാലും അവർക്കും കൂടെ ആയിരുന്നു നമ്മൾ എന്താണ് കഴിക്കുന്നത് അത് കൊടുക്കാതെ. ഞങ്ങൾ ആ ആപ്പിളിന്റെ കവർ അവിടെ വെച്ചതേ ഞങ്ങൾക്ക് ഓർമ്മയുള്ളൂ. ഇത് വഴിക്ക് പോയതുപോലെ ഞാൻ കരുതി സത്യം പറഞ്ഞു. അത് വെച്ചാൽ എല്ലാരും അതുപോലെ വിശന്നിരിക്കുകയായിരുന്നു. എല്ലാവർക്കും ഒരാപ്പിൾ കിട്ടിയെന്ന് പറഞ്ഞ പോലെ അവരെല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു. എന്നുവെച്ചാല് ദ്രാസിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ സോനാമർഗിൽ ഒരു കടയുള്ളൂ. സോനാമർഗ് തന്നെ ഇപ്പോൾ ഓൾമോസ്റ്റ് ഏകദേശം ക്ലോസ് ആയി, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. എന്നുവെച്ചാൽ ആരും സോനാമർഗിൽ നിർത്തൂല, എന്നുവെച്ചാൽ എല്ലാവരും വിട്ടു പോവാം നിർത്താം. എന്ന് വെച്ചാൽ ഞങ്ങൾ എത്തുന്നത് തന്നെ രാത്രി 2 മണി 3 മണി 5 മണി സമയത്തൊക്കെ, ആ സമയത്തൊക്കെ വരുന്നുണ്ട്. അതായത് വെറും 60 km സഞ്ചരിക്കാൻ വേണ്ടി നമ്മൾ എടുത്ത സമയം ഏതാണ്ട് 8-9 പോരാ, 12 മണിക്കൂർ കൂടുതൽ. 11 മണി ദ്രാസിൽ എത്തിയപ്പോഴത്തേക്ക് ഞങ്ങളുടെ കൈ ഐസായി, ഞങ്ങൾ വേറെ നിവൃത്തി ഇല്ലാണ്ടാണ് കയറ്റിയത്. പിന്നെ ഇപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ, അത് വലിയൊരു കോമഡിയാണ്. ഞങ്ങൾ അവിടെ ഒരു 30 km മുന്നേ അവിടെ ഇറക്കി വിട്ടില്ലെന്ന് പറഞ്ഞല്ലേ. അവിടെ നിന്ന് ഞങ്ങൾ ഏകദേശം വണ്ടി ഓടിച്ച് ശ്രീനഗർ ടൗണിലെത്തി. വെളുപ്പിനെ ഒരൊറ്റ റൈഡിങ് ആയിരുന്നു, ഞങ്ങൾക്ക് ഒരു പ്രശ്നമല്ലായിരുന്നു കേട്ടോ, തണുപ്പ് ഞങ്ങൾക്ക് പ്രശ്നമല്ലായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ തണുപ്പ് ഞങ്ങൾക്ക് ഒരു പ്രശ്നമല്ലേ, അത്രയും ചെറിയ തണുപ്പ് പോലെ ഇപ്പം ഞാൻ ഗ്ലൗസ് ഒന്നും ഇടാറില്ല ഒരവസ്ഥയാണ്. എന്നിട്ട് ഞങ്ങൾ ഈ ടൗണിലെത്തി ഹോം സ്റ്റേ ആയിട്ട് വരുന്നതിന് 1 km മുന്നേ വണ്ടിയുടെ മോട്ടറിനകത്ത് സൗണ്ട് കേട്ടു. ആ സൗണ്ട് തന്നെ ഞാൻ കേൾപ്പിച്ചുതരാം. അപ്പോൾ സൗണ്ട് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ, ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് നിർത്തിയിട്ട് എടുത്തപ്പോഴാണ് ഈ സൗണ്ട് വരാൻ തുടങ്ങിയത്. നോക്കിയോ, ജസ്റ്റ് കൈ കൊടുക്കുമ്പോഴത്തേക്കും ഈ സൗണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, മോട്ടറിനകത്താണ് കേൾക്കുന്നത്. പക്ഷേ ഒരു സ്ലിപ്പിങ് പോലെയാണ്, വണ്ടി മൂവ് ആവൂല കാര്യം പറഞ്ഞാൽ. പക്ഷേ ആ സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കുന്നു, മോട്ടറിനകത്താന്നുള്ളത് കൺഫേം ആണ്. അപ്പൊ എനിവേ എന്താ പറയുക, നമ്മളവരോട് വിളിച്ചു ചോദിച്ചപ്പോ അവര് പറഞ്ഞു എന്റെ സെൻസർ വയർ എന്തെങ്കിലും ലൂസ് ആയിട്ടുണ്ടോ കാര്യങ്ങളുണ്ടോ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. നമുക്ക് ആദ്യം സീറ്റ് ഒന്ന് അയച്ചിട്ട് അവൻ ചെക്ക് ചെയ്യണം ആ വയറിനെ. വെച്ചാല് നമ്മൾ കുറെ കുലുങ്ങി മറിഞ്ഞ് ഒന്ന് മറിഞ്ഞ് കിട്ടിയേക്ക് വീണതൊക്കെ എന്താ പറയാ, എന്താ അവസ്ഥ അറിയത്തില്ല. അപ്പൊ അതൊന്ന് ചെക്ക് ചെയ്യണം, അതിനുശേഷം എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മോട്ടർ തന്നെ അഴിച്ചിറക്കേണ്ടി വരും. എന്താ അവസ്ഥ ഒന്നും അറിയില്ല. എനിവേ നമുക്ക് ആദ്യം ഇതൊന്ന് ചെക്ക് ചെയ്യാലോ. തീർച്ചയായിട്ടും ഈ സൗണ്ട് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. കരി നമ്മൾ സെൻസർ വയർ ചെക്ക് ചെയ്തു, ഇവിടെ സെൻസർ വയർ കറക്റ്റായി കേട്ടാണ് ഇരിക്കുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് വേണം ഒന്നുകൂടി ഊരിയിട്ട് കണക്ട് ചെയ്ത് നോക്കാം, എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഉണങ്ങി നോക്കാം, വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല. മാറിയിട്ടില്ല സംഭവം, ഇപ്പോഴും ഉണ്ട്. ഐ തിങ്ക് ഇത് മോട്ടറിൻ്റെ അകത്ത് തന്നെയുള്ള പണിയാണ്.
നമുക്ക് എന്തായാലും നമ്മുടെ എഞ്ചിനീയർമാരെയൊക്കെ ഒന്ന് വിളിച്ചിട്ട് ഒന്ന് കൺസൾട്ട് ചെയ്യാം. എന്തൊക്കെയാണ് എൻ്റെ ആഫ്റ്റർ പ്രൊഫ്, ഈ സൗണ്ട് കേട്ടിട്ട് അവർക്ക് ഇതുപോലെ സെയിം കംപ്ലയിൻസ് എല്ലാം കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് കൂടി ആലോചിച്ചിട്ട് നമുക്ക് മോട്ടർ അയക്കേണ്ടതായിട്ടിരിക്കുന്നു. ഗൈസ്, നമ്മളിപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെറുതായിട്ട് നോക്കി. ഞങ്ങൾ പിന്നെ മോട്ടർ അയക്കാൻ നിന്നില്ല, എന്നു വെച്ചാൽ കമ്പനിയിൽ വിളിച്ച് ഇൻഫോം ചെയ്തായിരുന്നു. എന്നു വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മോട്ടർ അയച്ചുകൊണ്ട് തന്നെ അവർക്ക് എന്താ പറയുക, കുറേ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, കുറേ പ്രഷർ ഉണ്ടായിരുന്നു പല പല ഭാഗത്തു, പല പല ഇഷ്യൂസ് ഞങ്ങൾക്കും. അതുകൊണ്ട് വേറെ ഒന്നല്ല, എന്താ പറയുക, അതെന്ന് വെച്ചാൽ അവരുടെ ഒന്ന് വാറണ്ടി ഇഷ്യൂസിനെ ഇതാവും, പിന്നെ പലരും ആരെങ്കിലും കഴിച്ചിട്ട് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ സോൾവ് ചെയ്യേണ്ട, അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എനിവേ സെൻസറിൻ്റെ പ്രശ്നമാണെന്നാണ് ഞങ്ങൾ വീഡിയോ അയച്ചെടുത്തപ്പോൾ അവർ പറഞ്ഞത്. അപ്പോൾ സെൻസർ വേണേ അയച്ചുതരാമെന്ന് പറഞ്ഞു. പക്ഷേ ഭാഗ്യത്തിന് ഇവിടെ നിന്ന് 9 kilometers മാറിയിട്ട് ഒരു സർവീസ് സെൻ്ററുണ്ട്, അതായത് കുമാക്കിയുടെ ഡീലർമാരുണ്ട്. അപ്പോൾ അവർ എന്തായാലും ഇപ്രാവശ്യം അവർ പക്ക ആക്യുറേറ്റ് ആയിട്ട് വർക്ക് ചെയ്യും. ഞങ്ങൾ കേരളത്തിൽ വിളിച്ച് പറഞ്ഞാൽ അവർ ഡൽഹിയിൽ വിളിച്ചു, ഡൽഹിയിൽ നിന്ന് ഞങ്ങളെ വിളിച്ചു, അവർ ഞങ്ങളോട് പറഞ്ഞു സെൻസർ വേണേ അയച്ചു തരാം, ബാക്കപ്പായിട്ട് കയ്യിൽ വെച്ചോ, എല്ലാം സെറ്റപ്പ് ചെയ്തുതരാമെന്ന് പറഞ്ഞു. പിന്നെ അവർ തന്നെ ഇവിടെ എന്താ പറയുക, ശ്രീനഗറിലെ ഡീലർമാരെ വിളിച്ച് പറഞ്ഞ് അവരെ ഞങ്ങളെ കോൺടാക്ട് ചെയ്തു. ശ്രീനഗറിലെ ഞങ്ങൾ പുറത്തു പോകാൻ വേണ്ടി കണ്ടില്ല, നേരത്തെ ഗ്ലൗസ് ഒന്നും ഇല്ലായിരുന്നു, പുറത്തു പോയിട്ട് എപ്പോഴാണ് വിളി വന്നത്, ഒരു 5 minutes പോലും താമസം വന്നില്ല. അതിന് മുമ്പേ ഒരു പ്രതികരണം വന്നു കേട്ടോ, ഇപ്രാവശ്യം ഏതായാലും നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു, കമ്പനിയുടെ ഭാഗത്തുനിന്ന് നല്ലൊരു റെസ്പോൺസ് വന്നിട്ടുണ്ട്. അപ്പോ നാളെ രാവിലെ ചെല്ലാനാ പറഞ്ഞത്. അപ്പൊ നാളെ നമുക്ക് എന്തുകൊണ്ടും ചിലപ്പോ എന്താ പറയാ, അവിടെ വെച്ചഴിക്കുന്നതന്നെയാണ് നല്ലത്, നമുക്ക് ഇഷ്യൂസ് ഇല്ല. അതെ, അങ്ങനെ നമുക്ക് ഒന്നും പറ്റാത്ത സ്ഥലത്താണ് നമുക്ക് അഴിച്ചിട്ട് ചെയ്യായിരുന്നു, കുഴപ്പമില്ല. ഇവിടെ ഞങ്ങൾ അഴിച്ചിട്ട് ചെയ്യണം തന്നെ വിചാരിച്ചത്. ആക്ച്വലി ഇവിടുത്തെ ഈ ഹോം സ്റ്റേയുടെ അഡ്രസ്സിൽ ഞങ്ങൾ എന്താ പറയുക, ഫെയർഫ്ലൈയുടെ അഡ്രസ്സിൽ ഞങ്ങൾ അയക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നും വന്ന് വരുന്നില്ല എന്ന് തോന്നുന്നു. നാളെ എന്തായാലും നമുക്ക് സർവീസ് സെൻറ്ററിൽ പോയി നോക്കാം, എന്നിട്ട് വേണം ബാക്കിയുള്ള ഡീറ്റെയിൽസ് ആക്കാം. എന്തായാലും നല്ല റെസ്പോൺസ് ആയിരുന്നു പ്രശ്നം. ഇപ്രാവശ്യം നന്നായിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ആ പ്രോബ്ലം കൂടെ ഇഷ്യൂ ചെയ്ത് കിട്ടിയാൽ നമ്മൾ ഹാപ്പിയാണ്. ഇപ്പം നാളെ തന്നെ ആവും ഇല്ലയോ ഒന്നും അന്നറിയത്തില്ല കേട്ടോ. അവിടെ സെൻസർ ഉണ്ടോ ബാക്കപ്പ് ഉണ്ടോ ഒന്നും ഇല്ല ഒന്നും അറിയത്തില്ല. അവർക്ക് ഉണ്ടല്ലോ, അവിടെ ഉള്ളവർക്ക് വർക്ക് എങ്ങനെയാണ് കാര്യങ്ങളാണ് ഒന്നും അറിയത്തില്ല. നമുക്ക് നാളെ എന്തായാലും അവിടെ പോയി തന്നെ അത് കാണാം കേട്ടോ. ഞങ്ങൾ ഇന്നുള്ളത് ശ്രീനഗറിലെ ഞങ്ങളുടെ ഹോം സ്റ്റേയിലാണ്. ഇതാണ് ഞങ്ങളുടെ ഹോം സ്റ്റേ, നിലത്തട്ട കിടക്കുന്നത് പേടിക്കണ്ട. ഇങ്ങനെ ബെഡ് നിറച്ചിട്ടാണ്, 150 rupees നമുക്ക് റൂം ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതെ, ഈ ബഡ്ജറ്റിൽ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം കിട്ടാന്ന് പറഞ്ഞാൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. എന്നു വെച്ചാൽ ഇല്ലെങ്കിൽ ഞങ്ങൾ തെണ്ടിപ്പോയനെ. എന്നുവെച്ചാൽ ഇപ്പൊ തന്നെ ഇപ്പോൾ 2nd day ഞങ്ങളോട് എത്തിയിട്ട് ഒരു ദിവസം മൊത്തം അങ്ങനെ പോയി, 2nd വണ്ടി നോക്കിയിട്ട് റെഡി ആയിട്ടില്ല, സർവീസ് സെൻ്ററായിട്ട് വിളിച്ച് കോൺടാക്ട് ചെയ്തതല്ല റെഡിയായി. ഇപ്പോൾ ഇന്നാണ് നമ്മൾ അവിടെ ചെല്ലാൻ പറഞ്ഞേക്കുന്നത്. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് എല്ലാം റെഡി ചെയ്തല്ലേ, ജസ്റ്റ് ചായ കുടിച്ചു, കെറ്റിലൊക്കെ മേടിച്ചിട്ടുണ്ട്. കെറ്റിലൊക്കെ മേടിച്ച് അവൻ്റെ അടുത്ത് ജസ്റ്റ് ചായയൊക്കെ ഉണ്ടാക്കി, കുറച്ച് ചൂടുവെള്ളമൊക്കെ കുടിച്ചു, ഇനിയിപ്പോൾ 2 maggi കഴിച്ചു. ഞങ്ങളുടെ ഇവിടുത്തെ പ്രധാന ഭക്ഷണമാണ് മാഗി. ഇനി നമ്മൾ നേരെ ഇവിടെ നിന്ന് പോകുന്ന 7 kilometers അപ്പുറത്താണ് നമ്മുടെ ശ്രീനഗർ ഷോറൂം ഉള്ളത്. അപ്പം നമുക്ക് നേരെ അതെ റൂട്ട് റോഡ് റോഡ് സൗണ്ട് കേൾപ്പിച്ച് അവിടെ വരെ എത്തിക്കണം. അങ്ങനെയല്ല, എങ്ങനെ അവിടെ വരെ 7 kilometers എത്തുമെന്ന് അറിയത്തില്ല. 7 kilometers അയ്യോ, അത് വണ്ടി വലിയുന്നില്ല, ഭയങ്കര വണ്ടിയുടെ സൗണ്ടും കാര്യങ്ങളും ഭയങ്കര പ്രശ്നമാണ്. പോകുമ്പോ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് സർവീസ് സെന്ററിലേക്ക് പോകാം. നമ്മുടെ വണ്ടിയുടെ ആക്ച്വൽ പ്രോബ്ലം കാണണ്ടേ? ഹം സർവീസ് സെന്റർ വഴി ജയേഗാ സാർ. സാർ ഇതരേക്ക് ഷോറൂം ശ്രീനഗർ ഇതാണ് സീന്. ഇതിപ്പോ രണ്ടാളെ വെച്ചിട്ട് എങ്ങനെ പോകുന്ന അറിയത്തില്ല, പക്ഷെ ഒരാൾ തന്നെ പോയി കഴിഞ്ഞാലും പ്രശ്നമാണ്. പ്രശ്നമാണ്, എങ്ങനെയൊന്നുമല്ല. ഇൻ കേസ് വണ്ടി കഴിഞ്ഞാൽ ഇതൊന്ന് പൊന്തിച്ചെടുത്തോണ്ട് പോകാനുണ്ട്. ഡാൽതടാകത്തിന്റെ വക്കിലായിരുന്നു നമ്മുടെ താമസം. ഡാൽതടാകമാണ്, ശിക്കാറുകളാണ് കാണാൻ വളരെ മനോഹരമായ സ്ഥലം. രാവിലെ തന്നെ ടൂറിസ്റ്റുകളൊക്കെ നടന്നു. ചേട്ടന്മാര് ഈ കാണുന്നൊക്കെ ഈ ബൈക്കുകളെല്ലാം ഇവിടെ റെന്റിന് കൊടുത്ത സാധനമാണ്. അങ്ങനെ കുറെ ഉണ്ട് ഇവിടെ.
റെന്റ്, ഹോം സ്റ്റേ, ട്രാവൽ ബുക്കിംഗ് പിന്നെ കൊറേ എന്തൊക്കെയോ ഒരു ഹോട്ടലുകൾ. ടൂറിസ്റ്റാണ് സാറേ ഇവിടുത്തെ മധ്യഭാഗത്തൂടെയാണ് നമ്മളിപ്പോ യാത്ര ചെയ്യുന്നത്. മൊത്തത്തില് ചെടികളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്, വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. കുഞ്ചിരിക്ക മരങ്ങൾ അതേപോലെ തന്നെ ചില ചെടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ആണോ അതേ അത് ഒറിജിനൽ ആണോ എന്ന് തന്നെ നമുക്ക് കൺഫ്യൂഷൻ ആയിപ്പോ. അത്ര മനോഹരമായ ചെടികളാണ്. അപ്പൊ സമയം ഏറെക്കുറെ എത്രയായി? 12 മണി കഴിഞ്ഞു. 12 മണി കഴിഞ്ഞു. 12 മണി കഴിഞ്ഞിട്ട് ഇതുവരെ വെയിലെണ്ണം വന്നിട്ടില്ല കേട്ടോ. നമ്മുടെ സൂര്യനെണ്ണനെ ഈ ഭാഗത്ത് എവിടെയും കാണാൻ വന്നിട്ടില്ല. പക്ഷെ എന്നാലും നമ്മളെന്താ പറയാ, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ഉള്ളതിനെ സംബന്ധിച്ച് നോക്കാം. അന്ന് ഞങ്ങൾക്ക് അവിടെ -18 ഒക്കെ ആയിരുന്നു നമ്മുടെ അവിടുത്തെ തണുപ്പും. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ +9, +8 അതൊക്കെയാണ് ഇവിടുത്തെ ഒരു ക്ലൈമറ്റ്. നമുക്ക് കുഴപ്പമില്ല. പക്ഷെ എന്നാൽ തന്നെ നല്ല കണ്ണോളും. ഇവിടുത്തെ ഒരു മെയിൻ മാളാണ്, വലിയ മോശമില്ലാത്തൊരു മാളാണ്. ജമ്മു കാശ്മീരിൽ കൂടുതലും കാണുന്ന ATM എന്ന് പറയുന്നത് ജയ് ആൻഡ് കേ, ജമ്മു ആൻഡ് കാശ്മീരിന്റെ ബാങ്കിന്റെ ATM ആണ് കേട്ടോ. ചിലടത്തൊക്കെ ഉണ്ട്, SBI ഫെഡറൽ ബാങ്കിന്റെ ഒക്കെ ഉണ്ട്. പക്ഷെ ആക്സിസ് ബാങ്കിനെയും കണ്ടിട്ടുണ്ട്, പക്ഷെ അതൊക്കെ വളരെ കുറവാണ്. എവിടെയെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ബയോ ബാങ്കിന്റെ ഉണ്ട്. ഇതൊക്കെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്, ഓരോ തുറന്നു തുറന്നു വരുന്നുള്ളു. 12 മണി 12.5 ഒക്കെ ആയി. എന്നാലും ഒരു കച്ചവടത്തിന്റെ ഒരു സെറ്റപ്പിലോട്ട് വന്നിട്ടുണ്ട്. വൈകുന്നേരം ആവണം. അതുപോലെ തന്നെ ഇവിടുത്തെ ലൈം ബസ് ആണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട് ഇത് കൂടെ ദൂരെ ദൂരെയുള്ള പരിപാടിയാണ്. വേറെ പോലീസും ആർമി ഇവിടെ കൺട്രോള് ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ. 24 hours 24 അല്ലെ പകലൊന്നുമല്ല. ആർമിയുടെയും പോലീസിന്റെയും കൺട്രോൾ തന്നെ. പോലീസിന്റെ വാഹനങ്ങളും അതുപോലെ തന്നെ ആർമിയുടെ സെക്യൂരിറ്റി വാഹനങ്ങളും ഇഷ്ടം പോലെ ഇവിടെ നടത്തിയിട്ടുണ്ട്. കാശ്മീരിന്റെ ഓരോ മുക്കിലും മൂലയിലും ആർമി അതുപോലെ BSFകാർ പോലീസുകാർ ഇതുപോലെ പ്രൊട്ടക്ഷൻ. അതില്ലെങ്കിൽ ഈ ടൗണിന്റെ കാര്യത്തിൽ തീരുമാനമാണ് എന്ന് വേണം അനുമാനിക്കാൻ. അതെ, നമ്മുടെ നാട്ടില് കറുപ്പ് ഓറഞ്ച് ആയിരുന്നു. ഇപ്പൊ ഇതിനോട് കേറ്റു ഇവിടെ നമ്മുടെ നാട്ടിലത്തെ കുറെ ബൈക്കുകൾ സാധനമൊക്കെ ഉണ്ടല്ലോ. വണ്ടികൾ കൂടുതലുണ്ടല്ലേ. വണ്ടി മാറ്റിയാലോ, ബൈക്കാക്കിയല്ലോ. ഇവിടെ ഒരു ഷോറൂം ഉണ്ടാവുമെന്ന് പോലും പ്രതീക്ഷയല്ല കേട്ടോ. അത് വേറെ ചാടണം. കിട്ടി ഫൈനലി നമ്മളതിന്റെ കൊമാക്കിയുടെ ശ്രീനഗർ ഷോറൂമിൽ. വേറൊരു പണിയും കൂടി ഉണ്ടോ, ഞാൻ കാണിച്ചുതരാ. നമ്മുടെ വണ്ടി ചിലപ്പോ വീണപ്പ് പറ്റിയതായിരിക്കാം, അറിയില്ല. ഓയിൽ സീൽ അടിച്ചിട്ടുണ്ട്, ഇവിടെ ഓയിൽ സീൽ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ സസ്പെൻഷൻ ഇല്ലാത്ത ഫീലിംഗ്. ആ തുടപ്പിച്ചേക്കര. പുള്ളി വണ്ടി എടുക്കട്ടെ. അതെ, ഫ്രണ്ട് ഇഷ്ടപ്പെടും. ഇട ഉണ്ടല്ലോ, ഇതെന്നതാ അവിടെ എത്ര ഇട കിടന്നിട്ടാണോ അതിന് മാത്രം പ്രശ്നം. ചുമ്മാ ഒരു കാര്യമില്ലാണ്ട് അല്ലേ, അവിടെ വെച്ച് നോക്കാം. നമുക്ക് ജസ്റ്റ് പുള്ളിക്കേറി നോക്കാം. ഇന്നലെ അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നാ പറഞ്ഞ്. നമുക്ക് എന്തായാലും അവരോട് ചോദിച്ചു നോക്കാം. എന്നാലും ഇവിടുന്ന് വിളിച്ചായിരുന്നു കേട്ടോ നമ്മളെ, മറ്റേ വണ്ടി കൊണ്ടുവരാനൊക്കെ പറയും. ഇവിടെ തന്നെ സർവീസ് ഉണ്ടോന്നും അറിയത്തില്ല, എല്ലാം ചോദിച്ചു വന്നു. വീട്ടിലാരും ഇല്ല, ഓപ്പൺ ആയിട്ടില്ല. തുറന്നിട്ടുണ്ട്, പക്ഷെ എൻ്റെ അകത്താരും ഇല്ലല്ലോ. നമ്പർ ഉണ്ടോ, ഫോൺ നമ്പർ ഉണ്ടോ, വിളിച്ചു നോക്കാം. ഹലോ, ആ ഉണ്ടോ.
ആ തങ്ങ മൂലക്കുണ്ട്. കരീസ് നമ്മൾ ഈ സർവീസ് സെന്ററിൽ വന്നപ്പോൾ ഇവിടെ സർവീസ് ഇല്ല, സെയിൽസ് മാത്രമാണ്, സെയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്നൊരു 4 കിലോമീറ്റർ പള്ളി ചാനപ്പുര എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ എത്തിയിട്ട് വേണം ചെക്ക് ചെയ്യാനായിട്ട്. ഇവിടെ നമ്മുടെ നല്ലതാത്ത ബൈക്കൊക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ അവിടെ കാണാത്ത സൈസ് ബൈക്ക് സെറ്റപ്പ് ഒക്കെ ഉണ്ട്. കണ്ടു കഴിഞ്ഞാലേ പിള്ളേരെ കളിപ്പാട്ടം പോലെ, നല്ലൊരു കുഞ്ഞായിക്കല്ലേ, കൊള്ളായിരുന്നു. നമുക്ക് ഇതിലത്തെ 2 എണ്ണം ആക്കിയാൽ മതിയായിരുന്നു അല്ലേ. പക്ഷെ ഇതിൽ എക്സ്ട്രാ ബാലറ്റ് നിങ്ങൾ നടക്കൂല, ഒരു വഴിയാണ് അറിയാം അല്ലെ. ബേക്കിൽ ഇവിടെ കെട്ടി വെക്കണം, ഇവിടെ ലഗേജ് കാരി ചെയ്യാൻ പറ്റില്ല. ആ ഇത് താഴെ ഇവിടെ ഇവിടെയാണ് ബാറ്ററി. 62 ബാറ്ററി 62 വോൾട്ടിനെ 52 50 Hz ബാറ്ററി 62. ആ ഓക്കെ. ഏ ഗാഡി കാ മോട്ടർ 5000 പോട്ടെ. ആ കേരള മേ സർ, ഏ ഗാഡി കാ മോട്ടർ കാ അന്ദർ തോടാ പ്രോബ്ലം. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് എന്തായാലും 4 കിലോമീറ്റർ അപ്പുറത്തുള്ള സ്ഥലത്ത് പിടിക്കാം കേട്ടോ, എന്നിട്ട് തന്നെ ബാക്കി നോക്കാം. ഇതിന് വന്നേക്കും നമ്മുടെ അതേ ടയറാ, ടയറും വീലും ഒക്കെ സെയിമാ, സെയിം ആണ്. മോട്ടർ മാത്രം വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു, മറ്റേ വണ്ടി മൊത്തം വേറെ ടയറൊക്കെ. ഇതിന്റെ ടയറൊക്കെ സെയിം തന്നെയാ, വീലൊക്കെ ഡിസ്ക് ബ്രേക്ക് ഒക്കെ സെയിം നമ്മുടെ കൂടെ, വ്യത്യാസം ഒന്നും പോല. പണിയുണ്ട്, പണിയുണ്ട്, കാര്യമായ പണിയെടുക്കാണ്. ഏ മോട്ടർ കാന്തർ തൊട സൗണ്ട്, സെൻസർ പ്രോബ്ലം. ഇപ്പോൾ ജാതാ ആക്സിലേറ്റർ നമുക്ക് നൈ മൂവ് കരക സ്ലിപ്പ് സൗണ്ട് നൈ മൂവ് കരക തോട ആക്സിലേറ്റർ കരക ജലത്തെ ബോധ ബോധ ആക്സിലേറ്റർ സ്റ്റോപ്പ് ഇവര് നമ്മുടെ വണ്ടി ചെക്ക് ചെയ്തു, അവര് സെൻസർ ആണെന്നാണ് പറഞ്ഞത്, അവരും അങ്ങനെ പറയുന്നു. ഞങ്ങൾ എന്നിട്ട് ഇവിടുന്ന് മൾട്ടിമീറ്റർ ഒക്കെ മേടിച്ച് നോക്കി ചെക്ക് ചെയ്തു, സെൻസറാന്ന് തോന്നുന്നു. പിന്നെ ഇവരിവിടെ TN95 വണ്ടി മോഡൽ വണ്ടി ഇവരിവിടെ അങ്ങനെ വർക്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇവർക്ക് എത്രത്ര എക്സ്പീരിയൻസ് ആണെന്ന് ഞാൻ കരുതില്ല. SE മാറ്റുന്നവരെ തന്നെയാണെന്ന് പറഞ്ഞ്. അപ്പൊ എനിവേ നമുക്ക് സർവീസ് സെന്ററിൽ നിന്ന് അവര് എന്താ പറയാ സെൻസർ അയച്ചുതരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അയച്ചിട്ട് പറ്റുവാണെങ്കിൽ നമ്മൾ തന്നെ ചേഞ്ച് ചെയ്യാമെന്നുള്ള പ്ലാനിലാണ് ഉള്ളത്. പക്ഷെ ചേഞ്ച് ചെയ്യുന്ന വീഡിയോ എന്തായാലും ഇടുമല്ലോ ബ്രോ, ചെറിയൊരു പ്രശ്നമുണ്ട്, ചെറിയ പ്രശ്നമുണ്ട്. അതുകൊണ്ട് വർക്ക് ചെയ്യുന്ന വീഡിയോസ് അങ്ങനെ ഉണ്ടാവില്ല, ചെറിയ ചെറിയ പോർഷൻസ് ആയിട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് മാത്രമായിട്ട് കാണിക്കാം, ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ എനിവേ നമുക്ക് നാളെ തിരിച്ച് വരെ ഞങ്ങളുടെ ഇവിടെ പോവാല്ലേ, ഹോം സ്റ്റേയിലേക്ക് പോകാൻ പോവാണ്. എത്ര ദിവസം ഇവിടെ ഒരു എടുത്തില്ല, ഓരോ ദിവസം ഇവിടെ തള്ളി നീക്കൊണ്ടിരിക്കും. ഇനിയിപ്പോൾ കൊറിയർ അയച്ചിട്ട് സ്പീഡ് കൊറിയർ അയച്ച ഇന്ന് തന്നെ വരണം എന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും നമുക്ക് ഇന്നല്ല ഇന്ന് അയക്കും, അപ്പം ഇനി എപ്പോഴത്തൊന്നും അറിയില്ല. ഇനി നമുക്ക് ഇവിടെ തിരിക്കാം, ഇവിടെ കണ്ടുപിടുത്ത യാതൊരു കാര്യമില്ല പോലെ.